Hellcat. എംഎസ് വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ബോട്ടിൻ്റെ ഒരു ഹെഡ്ഫോണാണ്. 415 രൂപ മാത്രം ഉള്ള ഒരു ഹെഡ്ഫോണാണിത്. കാരണം അത്യാവശ്യം ബാസ് എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഹെഡ്ഫോൺ തന്നെയാണ്. അല്ലേ, ഇത് ഇതിൻ്റെ പാക്കിങ് നമ്മൾ ഓൾറെഡി അൺബോക്സ് ചെയ്തതാണ്. ഇത് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും നല്ലൊരു വർത്തായിട്ടുള്ളൊരു ഫോൺ തന്നെ, ഒരു ഹെഡ്ഫോൺ തന്നെയാണ്. കാരണം നല്ല ഒന്നാമത്തെ കാര്യം കംഫർട്ടബിളാണ്. നമുക്ക് ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇരുന്നുള്ള ഒരു പ്രശ്നവുമില്ല. അതോടൊപ്പം തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ പല ഷെയ്ഡ്സ്, ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും ഇത് ആമസോണിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം, അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ ബൈ ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹെഡ്ഫോൺ മേടിക്കുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തേക്കാം. അപ്പം എന്താ പറയുക, നല്ല ഹെഡ്ഫോണാണ് കേട്ടോ. 3.5mm ജാക്ക് വെച്ച് പിന്നെ നിങ്ങൾക്ക് തന്നെ സീപോർട്ട് ഉള്ള ഫോണാണെങ്കിൽ പോലും അഡാപ്റ്റർ മേടിച്ചിട്ട് ഉപയോഗിക്കാം. അഡാപ്റ്ററിന് ഏകദേശം 300 രൂപ വരും. അപ്പം ടോട്ടൽ നമുക്കൊരു 700 രൂപ ടോട്ടൽ എന്താണേലും ആകും. ഇതിന് 415 രൂപയുടെ ആകത്തുള്ളൂ. നമുക്ക് ആ വിലയ്ക്ക് എന്താണേലും ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് പൈസ മുടക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ എല്ലാ തരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ചും നമ്മുടെ ചാനലിലൂടെയും നമ്മുടെ ഫേസ്ബുക്ക് പേജിലെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എമിൽ സൈനിങ് ഓഫ്.